ഇത് തൃശ്ശൂർ പൂരമല്ല കേട്ടോ, ഇത് നമ്മുടെ യു എയിലെ അജ്മാനിലാണ്. അജ്മാനിൽ ഒരു മൊറോക്കൻ റെസ്റ്റോറൻ്റാണുള്ളത്. മൊറോക്കൻ റെസ്റ്റോറൻറ്റിൻ്റെ ഓപ്പൺ ടെറസിൽ ഇരുന്ന് കഴിഞ്ഞാൽ വീക്കെൻഡുകളിൽ ഇതുപോലുള്ള ഫയർ വർക്കുകൾ കണ്ട് ആസ്വദിച്ച് നല്ലൊരു മൊറോക്കൻ ടീയൊക്കെ കുടിച്ചിട്ടേ അടിപൊളിയായിട്ട് സംഭവം വൈബായിട്ട് അവിടെ ഇരിക്കുക. അമ്മോ നമ്മൾ മൊറോക്കൻ ടീ ഓർഡർ ചെയ്തിട്ടുണ്ടാമോ? മൊറോക്കൻ ടീ വന്നിട്ടുണ്ട്. ഇരിക്കട്ടെ. ഇതാണ് സാക്ഷാൽ മൊറോക്കൻ ടീ കേട്ടോ. ഇപ്പോൾ പഞ്ചസാര ഇടാണ്ടാണ് കുടിക്കുന്നത്. വേണമെങ്കിൽ ഷുഗർ ആഡ് ചെയ്യാം. ഇല്ലാണ്ട് ഇതാണ് ഈ റെസ്റ്റോറൻറ്റ് ആംബിയൻസ് കേട്ടോ. ഒരു രക്ഷയില്ല. ഇവിടെ ബോട്ട് സർവീസ് ഉണ്ട്, വാട്ടർ ഉണ്ട്, മൊത്തം അലങ്കരിച്ചിട്ടുള്ള ബൾബുണ്ട്. ഇതാണ് ഇവിടുത്തെ നമ്മുടെ മൊറോക്കൻ ടീ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഷുഗർ ഇവിടെ ഉണ്ട്. മൊറോക്കൻ ടീ കൊണ്ടുവന്ന സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാ. ഓക്കെ, നല്ല നൈസല്ലേ. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് കുടിക്കാൻ തോന്നും. ഇത് ഇനി ഒരു 4-5 ആൾക്ക് കുടിക്കാട്ടോ. അതിൽ സാധനമുണ്ട്. ഞാൻ വിദൂരയിലേക്ക് നോക്കിയിരുന്ന് മൊറോക്കൻ ടീ വെക്കുന്നു. അന്തസ് മൊറോക്കൻ ടീ, അറബിക് സോങ്, വാട്ടർ ഫ്രണ്ടേജ്, ബോട്ട് സർവീസ്, ഫയർ വർക്ക്. ഓ അന്തസ്. എങ്ങനെ വെടിപൊട്ടിയേ? എങ്ങനെ വെടിപൊട്ടിയേ? ഓ പേടിച്ചു പോയാ? ഫിനിഷായാ? കഴിഞ്ഞ ഇതാണ് നമ്മുടെ മൊറോക്കൻ റെസ്റ്റോറൻറ്റിൻ്റെ ടെറസ് ഭാഗം എന്ന് പറയുന്നത് കേട്ടോ. ഇത് അടിപൊളി വൈബാണ്. ഫ്രണ്ടിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വാട്ടർ ഫ്രണ്ടേജ് കാണാം. അതുപോലെ തന്നെ കുറേ ബോട്ടിംഗ് സർവീസും കാര്യങ്ങളൊക്കെ കാണാം. നല്ല തണുത്ത കാറ്റൊക്കെ കൊണ്ട് ഇവിടെ ഇരിക്കാം. ഇപ്പോൾ കുറച്ച് ചൂടൊക്കെയാണ് കേട്ടോ. എന്നിരുന്നാലും ഇവിടുത്തെ ആംബിയൻസ് ഒരു രക്ഷയില്ല. ഇവിടെ ഇരുന്നത് കൊണ്ടാണ് നമുക്ക് ആ ഫയർ വർക്ക് അടിപൊളിയായിട്ട് കാണാൻ വേണ്ടി പറ്റിയത്. താഴെ നമ്മളെ ലൈവ് മ്യൂസിക് ഷോയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. എങ്കിലും ഈ മുകളിലാണ് വൈബ്. പ്ലേറ്റ് വന്നിട്ടുണ്ട്. അങ്ങനെ സാധനങ്ങളൊന്നും വന്നില്ല. അതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടി മൊറോക്കൻ ടീ കുടിച്ചിട്ട് ഫുഡിന് കാത്തിരിക്കാം. ഇത് കാണുമ്പോൾ അതിൻ്റെ ഉള്ളിൽ പോലെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് കൗതുകം കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ആക്കി നോക്കി. കുറേ മിൻറ്റും പിന്നെ കുറേ തേയിലാണ് ഇതിനകത്തുള്ളത്. മൊറോക്കൻ ഫുഡ് എന്ന് പറയുന്നത് കുറച്ച് എക്സ്പെൻസീവ് ആണെങ്കിലും നമ്മൾ ഇന്ത്യൻ ഫുഡൊക്കെ ഡെയിലി കഴിച്ച് കുറച്ച് മടുക്കുമ്പോൾ ഒരു വെറൈറ്റി പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ട്രൈ ചെയ്യാവുന്ന ഒന്നാണ്. നല്ല വെറൈറ്റി ടേസ്റ്റാണ് എല്ലാം. ഫസ്റ്റ് നമ്മൾ ഗ്രില്ലാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. മിക്സഡ് ഗ്രില്ലാണ്. ഇത് മൊറോക്കൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു അറബിക് ഫുഡാണ്. അതിനോട് സലാഡ് പറഞ്ഞിട്ടുണ്ട്, വെസ്റ്റേൺ സലാഡ്.
ഇതാണ് നമ്മുടെ മൊറോക്കൻ ഫുഡ്. ഇത് മനാക്കിഷ്, ഇത് റഷ്യൻ സലാഡ്, ഇത് ഇവരുടെ സ്പെഷ്യൽ ഗ്രിൽ. ഇതാണ് ഐറ്റം. പിന്നെ ഇവരുടെ ഒരു പിക്കിള്, പിന്നെ ഇതെന്താ സാധനം, ഗാർലിക് ആണെന്ന് തോന്നുന്നു അല്ലേ? ഓക്കെ. ഇത് മൊറോക്കൻ ബ്രെഡ്. ഇതാണ് മൊറോക്കൻ ബ്രെഡ്. ഓക്കെ. സ്പെഷ്യൽ വേറെ ഐറ്റം കൂടി വന്നിരിക്കുന്നു. എൻ്റെ പേരെന്താ പറഞ്ഞത്? തജിൻ. ഇത് മീറ്റാണ് കേട്ടോ. ഇത് ബ്രെഡും ഈ ബ്രെഡും കൂട്ടി കഴിക്കുന്ന സാധനം. ഈ പാത്രം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് അടക്കം തരുമോ പാത്രം? സാധനം ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ ഈ ബ്രെഡ് എടുത്തിട്ട് ഇതിൽ ചെറുതായിട്ടൊന്ന് ഡിപ്പ് ചെയ്യാം. ഇതൊരു രക്ഷയില്ല കേട്ടോ. ഇതിൻ്റെ ഗ്രേവിക്ക് ചെറിയ മധുരം എല്ലാം ഉണ്ട്. മീറ്റാണ്, പക്ഷെ ടേസ്റ്റ് അപാരം. മീറ്റ് തജിനാണ് നമ്മളിപ്പോൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ ഈ സാധനം മസ്റ്റ് ട്രൈ ചെയ്യാം കേട്ടോ. ആരും എരിവും നമ്മുടെ നാടൻ മസാല എന്ന് വിചാരിച്ചിട്ട് ഓർഡർ ചെയ്യരുത്. ഇതിന് ചെറിയൊരു മധുരമാണ് ഈ ഗ്രേവിക്ക്. കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ ഒരു ആംബിയൻസ് എന്ന് പറയുന്നത്. നല്ല കാമൻ ക്വയറ്റ് ആയിട്ടുള്ള സ്ഥലം. ഒരു എന്താ പറയുക, നമ്മുടെ എറണാകുളത്തെ മറൈൻ ഡ്രൈവിനൊക്കെ അനുസ്മരിക്കുന്നത് പോലുള്ള ഒരു സ്ഥലമാണ്. നമുക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് അധികമായി കഴിഞ്ഞാൽ നടക്കാൻ ഒരുപാട് സ്ഥലമുണ്ട്. പിന്നെ ബോട്ടിങ് വേണമെങ്കിൽ ബോട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഏരിയ കുറച്ച് എക്സ്പെൻസീവാണ്, പക്ഷേ നമുക്ക് ഒരു മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ 2 വർഷത്തിലൊരിക്കലോ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റിൻ്റെ താഴത്തെ എൻട്രൻസ് കേട്ടോ. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഇതാണ് താഴത്തെ ഒരു ആംബിയൻസ് എന്ന് പറയുന്നത്. താഴെ വിശാലമായ സിറ്റിംഗ് ഉണ്ട്. എന്നാലും നമ്മളൊരു മുകളിൽ കയറി ഇരിക്കാമെന്നുള്ള കരുതിയിട്ടാണ് ടെറസിൽ പോയിരുന്നത്. നമ്മൾ ഇത്രയൊക്കെ പറഞ്ഞിട്ടും നമ്മുടെ റെസ്റ്റോറൻറ്റിൻ്റെ പേര് പറയാൻ വേണ്ടിയിട്ട് വിട്ടുപോയില്ലേ. പേര് മറ്റൊന്നുമല്ല, ദി അഡ്രസ് മൊറോക്കൻ റെസ്റ്റോറൻറ്റ്. അജ്മാനിലാണ്. നിങ്ങൾക്ക് ഈ ബോർഡ് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാണ് റെസ്റ്റോറൻറ്റിൻ്റെ പേര്, ദി അഡ്രസ് മൊറോക്കൻ റെസ്റ്റോറൻറ്റ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ ഇത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ലൊക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. പിന്നെ രാത്രി ആയിരിക്കും അടിപൊളി വൈബ്. അതുകൊണ്ട് രാത്രി വരാൻ വേണ്ടി ശ്രദ്ധിക്കുന്നതായിരിക്കും നല്ലത്. നമുക്ക് രാത്രിയാണ് ഇഷ്ടപ്പെട്ടത്. പിന്നെ ഫുഡ് ഒരു രക്ഷയില്ല, ആംബിയൻസ് ഒരു രക്ഷയില്ല. മൊറോക്കൻ റെസ്റ്റോറൻറ്റ് ഫുഡൊക്കെ കഴിച്ച് നമ്മളിങ്ങനെ നടക്കുകയാണ് സുഹൃത്തുക്കളെ. നല്ല സൂപ്പർ ഫുഡായിരുന്നു. നമ്മുടെ അതായത് ഇന്ത്യൻ കുസീൻസിൽ നിന്ന് മാറി നിൽക്കുന്ന രുചികളാണ്. കാരണം ആ മസാലയും കാര്യങ്ങളൊന്നുമില്ല, പിന്നെ ഓവർ സ്പൈസി ഒന്നുമല്ല. പിന്നെ ആ ഗ്രേവിയൊക്കെ കുറച്ച് സ്വീറ്റ്നെസ് ഉള്ള ഗ്രേവിയാണ്. അത് ആപ്രിക്കോട്ടൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള സാധനമാണ്. നല്ല സ്വീറ്റായിട്ടുള്ള ഇതാണ്. ബ്രെഡൊക്കെ നമ്മൾ ഇതുവരെ കഴിക്കാത്തൊരു ടൈപ്പ് ബ്രെഡ്. നല്ല സോഫ്റ്റാണ് കാണാൻ. നമ്മൾ കുബൂസൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിലും അതിനേക്കാളും വേറൊരു ടേസ്റ്റുള്ള ബ്രെഡാണ്. പിന്നെ മൊറോക്കൻ ടീ ഒരു രക്ഷയില്ല. 25 ദിർഹംസാണ് ആ ഒരു ജാറിന് വരുന്നത്. പക്ഷേ അടിപൊളി മൊറോക്കൻ ടീ ആണ്. പിന്നെ അതിൽ തന്നെ പീച്ച്, പിന്നെ അങ്ങനെ പല ഫ്ലേവറിലും വരുന്നുണ്ട്. ഫ്ലേവറാണോ അതല്ല മറ്റേ ഒറിജിനൽ സാധനം ഇടുന്നതാണോ എന്നറിയില്ല. പക്ഷെ നമ്മൾ മിൻറ്റാണ് ഓർഡർ ചെയ്തത്. അത് അടിപൊളിയായിരുന്നു.